Hello dear students, welcome to Prerna. So this is a new topic, that is the unification of Italy. The unification of Italy actually comprises of a lot of events which happened between 1815 and until 1870. So the period between 1850 and 1870. What happened during this period? That's what we're going to analyze here. Before that, you have to once again note the significance of the year 1815, which I had mentioned in my last class. 1815 was a year when the Congress of Vienna had met, and also the map of Europe was totally redrawn by Metternich, that we know. So, unification of Italy, you have to know that it can be connected with a lot of movements which happened in Europe after the revolution in France. That is the French Revolution of 1789. Upon 1789, French Revolution. Napoleon created an empire, and he got involved in a lot of wars against the other European countries who were known as the Allies. Finally, Napoleon was defeated by the Allies, and you know that after Napoleon's defeat, a famous meeting was held, that was the Congress of Vienna, that was presided over by Metternich, and he drafted the whole charter according to his own interest. You could see how he wanted to bring back the old feudal lords into power in most of the countries. But Metternich created the Congress of Vienna Pragaram. Ella Rajangalum, Mikka European Rajangalum, Pareya Pandandaya Rajakan Mare Tilichu Kondurana Cheythu. For example, you know what happened in France. The Bourbons were restored. Either dynasty? Bourbons were restored. So, you know that this, you have to actually understand this, these developments after 1789, which led to the Congress of Vienna, in order to study unification of Italy. The unification of Italy, Italy as we know in the map of Europe did not exist before 1870. What was the condition? It was in fact a region which comprised of a lot of city-states, a lot of small territories, republics, പല പല ചെറിയ ചെറിയ പ്രദേശങ്ങളുടെ ഒരു അമാൽഗമേഷൻ ആയിരുന്നു ഇന്ന് പറയുന്ന ഇറ്റലി എന്ന് അന്നത്തെ കാലത്ത്, ബിഫോർ 1870, ദാറ്റ് വാസ് ആഫ്റ്റർ 1815. ആൻഡ് ഇറ്റലിയിലെ പല ഭാഗങ്ങളും മെറ്റേർണിക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത് പുറമെയുള്ള ഫോറിൻ രാജാക്കന്മാർക്കായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ദർ വാസ് എ ഫീലിംഗ് ഓഫ് ഡിസ്കണ്ടെന്റ് അമംഗ്സ് ദ പീപ്പിൾ. സോ ദാറ്റ് ഈസ് ദ ബാക്ക്ഡ്രോപ്പ് ഓർ ബാക്ക്ഗ്രൗണ്ട് ഓഫ് ദ ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ. സോ ലെറ്റ് എസ് സീ ദ സ്ലൈഡ്സ് നൗ. So in the first slide, I have given it this way. The Italian unification can be rightly called as Risorgimento, spelling R-I-S-O-R-G-I-M-E-N-T-O, Risorgimento, which means resurgence. Another meaning is resurrection. We have the name for resurrection. So this was a movement which happened in the 19th century. അപ്പൊ കാലഘട്ടം നോക്കുവാണെങ്കിൽ 1815 ടു 1870 ഇത്രയും കാലഘട്ടം തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. കാരണം സപ്പോസ് ഇറ്റ് ഇസ് ദ കേസ് ഓഫ് ഇന്ത്യ, യു നോ ദാറ്റ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് വാസ് നോട്ട് വൺ ഇൻ 1947. ലോ ഇറ്റ് ഹാസ് എ ലോങ് ഹിസ്റ്ററി. ഇൻ ദ സെയിം വേ വാട്ട് ഓൾ മൂവ്മെന്റ്സ്, വാട്ട് ഓൾ ഡെവലപ്മെന്റ്സ് ഹാപ്പൻഡ് ആഫ്റ്റർ 1815 എഫക്റ്റഡ് ദ ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ നോൺ ആസ് ദ റിസോർജിമെന്റോ. നൗ it actually was the outcome of the decisions taken in the Congress of Vienna. The Congress of Vienna ke shesham enda sambhavichu namukku adutha slide nokkam. After the Congress of Vienna of 1815, you can see that there was a kind of discontent amongst middle class and common people, because they found that what Metternich had done was restoring feudal lords and kings their old powers and prestige. അപ്പൊ അതാണ് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിയിട്ടത്. സോ ദാറ്റ് ലെഡ് ടു എ നമ്പർ ഓഫ് റെവല്യൂഷൻസ്. വീണ്ടും ഫ്രാൻസിലൊക്കെ തന്നെ അവിടെ അധികാരത്തിലുണ്ടായിരുന്ന, വീണ്ടും മെറ്റേർണിക് അധികാരത്തിൽ കൊണ്ടുവന്നിരുന്ന ബർബൺ രാജാക്കന്മാർക്കെതിരെ നമുക്ക് അറിയാം പലതരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാവുകയാണ്. അത് 1830 ലാണ്.
So it began in France, and that was when France was under Charles X, who was a Bourbon ruler, who was restored by Metternich. Now, ഇദ്ദേഹത്തിന്റെ ഒരു ഭരണം എന്ന് പറഞ്ഞാൽ പീപ്പിൾ ഡിഡ് നോട്ട് ലൈക്ക് പീപ്പിൾ ബിക്കോസ് ഹി ക്രിയേറ്റഡ് എ ലോട്ട് ഓഫ് സിറ്റുവേഷൻസ് with his policies, reactionary policies, and that resulted a revolution which came to be known as July Revolution in 1830. The France നടന്ന കാര്യമാണ്. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത് ഫ്രാൻസ് എന്ന് പറയുന്നത് എല്ലാ ഫ്രാൻസ് നടന്ന ഒരു കലാപം വീണ്ടും ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളെയും സ്വാധീനിച്ചു എന്നുള്ളതാണ്. So this particular revolution inspired patriots and liberals of Europe, also of Italy, to rebel against Metternich's system. അപ്പോൾ അത് ഇറ്റലിയെയും ബാധിച്ചു. ദേ ഓൾസോ വോണ്ടഡ് ടു റിബൽ അഗൈൻസ്റ്റ് വാട്ട് മെറ്റേർണിക് ഹാഡ് ക്രിയേറ്റഡ്. സോ ഇൻസറക്ഷൻസ് ബ്രോക്ക് ഔട്ട് ഇൻ ജർമ്മനി, ഇറ്റലി ആൻഡ് പോളണ്ട്, പല ഭാഗങ്ങളിലായിട്ട് ഉണ്ടായിരുന്നതാണ്. ഇനി അടുത്തത് 1830 ശേഷം പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ദ ഇയർ, ദിസ് ഇസ് വെരി ഇമ്പോർട്ടൻ്റ്, ദ റെവല്യൂഷൻസ് ഓഫ് 1848. Revolutions of 1848 എന്ന് പറയുമ്പോൾ ഇത് ഇറ്റ് വാസ് എ ഇയർ ഓഫ് റെവല്യൂഷൻ. ഇറ്റ് വാസ് ഇൻ ഫാക്ട് എ ഇയർ വെയർ എ ന്യൂമറസ് നമ്പർ ഓഫ് റെവല്യൂഷൻസ് വെയർ ദെയർ. യു കുഡ് സീ ഹൗ ദീസ് റെവല്യൂഷൻസ് ദ നേച്ചർ യു ഹാവ് നോട്ട് ദേ വെയർ സ്പോൺടേനിയസ് ഇൻ നേച്ചർ, നോട്ട് ഔട്ട് ഓഫ് കോൺസ്പിറസി ഓർ ദ വൈൽ. പലതും സ്പോൺടേനിയസ് ആയിരുന്നു, പെട്ടെന്ന് ഔട്ട് ബ്രേക്ക് ആയിരുന്നു. സോ ദിസ് ഹാപ്പൻഡ് ഇൻ ഫ്രാൻസ് predominantly, and also in other countries like Italy, German and Balkan states. So you can see how here in 1848 it was called the February Revolution of France. നേരത്തെ ജൂലൈയിലാണ് ജൂലൈ റെവല്യൂഷൻ എന്ന് പറയുന്നത്, ഇത് ഫെബ്രുവരി റെവല്യൂഷൻ ഓഫ് ഫ്രാൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള കലാപങ്ങളൊക്കെ തന്നെ ഇറ്റലിയിലെ സാഹചര്യത്തിനെയും ബാധിക്കുന്നു എന്നുള്ളതാണ് മിസ് ഇവിടെ പറയാൻ പോകുന്നത്. ലൈക്ക് ഹൗ ദാറ്റ് മോഡ് ഓഫ് റെവല്യൂഷൻസ് ഫ്രം 1830 1848, യു കുഡ് സീ ദാറ്റ് ഓൾസോ ക്രിയേറ്റഡ് എ ഫീലിംഗ് ഇൻ ദ മൈൻഡ്സ് ഓഫ് പീപ്പിൾ ഇൻ ഇറ്റലി ടു റിയാക്ട് അഗെൻസ്റ്റ് മെറ്റേർണിക് ഓർ മെറ്റേർണിക് സിസ്റ്റം. എന്താണ് അവരുടെ പ്രശ്നം? അവരുടെ ഈ ഒരു കാലഘട്ടം ആകുമ്പോഴേക്കും അവരുടെ മനസ്സിലൊരു ദേശീയ ബോധം, ദേശീയത എന്ന് പറയുന്നത് ഒരു നാഷണൽ ഫീലിംഗ്, നാഷണലിസ്റ്റ് സെന്റിമെന്റ്സ് ദാറ്റ് മഷ്റൂംഡ്. യു കുഡ് സീ ദാറ്റ് പീപ്പിൾ വോണ്ടഡ് ദർ ലോർഡ്സ് ടു യുണൈറ്റ്. ഓക്കെ, ഇറ്റാലിയൻ സ്പീക്കിംഗ് പീപ്പിൾ ഷുഡ് യുണൈറ്റ്. സോ ഇറ്റ് ഷുഡ് ബി അണ്ടർ എ ലോക്കൽ റൂളർ ഓഫ് ഇറ്റലി എന്ന് അവർ ആഗ്രഹിച്ചു. പക്ഷെ നാട്ടിൽ നിറച്ചും എന്താണ്, ദർ ലോട്ട്സ് ഓഫ് ഫോറിൻ റൂളേഴ്സ്. യു ഹാവ് ടു റിലേറ്റ് ദാറ്റ് വിത്ത് ഇന്ത്യ. നമുക്കറിയാം ഫോറിൻ പവേഴ്സ് ഉണ്ടാകുമ്പം അവിടെ ഇന്ത്യക്കാർക്കുള്ള വികാരം എന്തായിരുന്നു? ടു റെബൽ അഗെയിൻസ്റ്റ് ബ്രിട്ടൻ. ഇൻ ദ സെയിം വേ ദിസ് വാസ് ഇൻ ഫാക്ട് എ മൂവ്മെന്റ് വിച്ച് ഹാഡ് ഓൾ ഇറ്റ്സ് ഐർ അഗെയിൻസ്റ്റ് ഫോറിൻ പവേഴ്സ്, മെറ്റേർണിക് ഹു വാസ് എ ഫോറിനർ ടു ദം ഇൻ ഓൾ സെൻസ്. So let us take the next slide. This was how Italy was in 1850. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ മാപ്പിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മാപ്പിൽ കാണുന്ന പ്രദേശങ്ങളിൽ പ്ലീസ് ലുക്ക് അറ്റ് ദ മാപ്പ് കെയർഫുള്ളി. ഈ ഒരു എന്താ പറയുക, ബ്രൗൺ പോലെയുള്ള സ്ഥലം, പീഡ്മണ്ട് ആൻഡ് സാർഡീനിയ, ഓക്കെ, ഇതൊരു ഇറ്റലിയിലെ ഒരു റൂളറിന്റെ കീഴിലുള്ള സ്ഥലമാണ്. ഈ ഒരു പ്രദേശം ആണ് ശരിക്കും പറഞ്ഞാൽ ഇറ്റലിയിലെ റൂളറിന്റെ കീഴിലുള്ളത്, പീഡ്മണ്ട് ആൻഡ് സാർഡീനിയ. That was known as the Kingdom of Sardinia. These may be new terms for you. Kingdom of Sardinia. ഇതാണ് ആ ലോക്കൽ ഒരു ആ നാട്ടിലെ രാജാവ് എന്ന് പറയുന്നത്, റീജിയണൽ റൂളറുടെ കീഴിലുണ്ടായിരുന്ന ഒരേ ഒരു പ്രദേശം. പീഡ്മണ്ട് ആൻഡ് സാർഡിനിയ, മേലെയുണ്ട് താഴെയുണ്ട്. ഇനിയുള്ള പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ പാമ, മൊഡെന്ന, ടസ്കനി, യു കെൻ സീ ഹിയർ ഇൻ ദ മാപ്പ് ഗിവൺ ഇൻ ഡിഫറെന്റ് കളേഴ്സ്. ദേ വെ ഇൻഡിപെൻഡന്റ് ഡച്ചീസ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഓരോ രാജാക്കന്മാർ, വേറെ വേറെ രാജാക്കന്മാരുടെ കീഴിലുള്ള പ്രദേശമാണ് പാമ, മൊഡെന്ന, ടസ്കനി. ഇനി നോക്കുവാണെങ്കിൽ ഓറഞ്ച് കളറിലായിട്ട് ഇവിടെ കാണുന്നത് ദേ വെ ദ പേപ്പൽ സ്റ്റേറ്റ്സ് വിച്ച് വാസ് അണ്ടർ ദ കൺട്രോൾ ഓഫ് പോപ്പ്, ഹെഡ് ക്വാർട്ടേർഡ് അറ്റ് റോം. പേപ്പൽ സ്റ്റേറ്റ്സ് ദാറ്റും പോപ്പും അദ്ദേഹം അവിടെ ഒരു ഫോറിനർ തന്നെയാണ്. പിന്നെ മഞ്ഞ കളറിൽ കാണുന്നത് കിങ്ഡം ഓഫ് സിസിലീസ് ആണ്. കിങ്ഡം ഓഫ് സിസിലീസ് എന്ന് പറയുന്നത് രണ്ട് യൂണിറ്റ്സ് ആണ്, സിസിലി ആൻഡ് നേപ്പിൾസ്. അപ്പൊ അത് ഒരു ഫ്രഞ്ച് റൂളറിന്റെ കീഴിലാണ്. ഇതൊക്കെ മെറ്റേർണിക്കാണ് ഇങ്ങനെ ഈ മഞ്ഞ പ്രദേശം ഉണ്ടല്ലോ, അതിനെ ഒരു പുറമേയുള്ള ഒരു രാജാവിന്റെ കീഴിൽ കൊണ്ടുവരുന്നത്. പിന്നെ മേലെ നോക്കുകയാണെങ്കിൽ യു കെൻ സീ ഓസ്ട്രിയൻ എംപയർ, മെറ്റേർണിക്കിന്റെ ഓസ്ട്രിയൻ എംപയർ കെൻ ബി സീൻ അബൌ.
രണ്ട് പ്രദേശങ്ങളുണ്ട്, രണ്ട് ലൈറ്റ് പച്ച ഡാർക്ക് പച്ചയില്, ദാറ്റ് ഈസ് ലൊംബാർഡി ആൻഡ് വെനീഷ്യ. ദീസ് വെയർ ഏരിയാസ് വിച്ച് ഹാഡ് ഇറ്റാലിയൻ സ്പീക്കിംഗ് പോപ്പുലേഷൻ ആൻഡ് ദീസ് ഏരിയാസ് മെറ്റേർണിക് ഹാഡ് അണ്ടർ ഹിസ് കൺട്രോൾ. ഓസ്ട്രിയൻ എംപയറുടെ ഭാഗമായിരുന്നു. അപ്പം ഒരു ഇത്തരത്തിലുള്ള ഒരുപാട് എന്താ പറയുക, ഫോറിൻ കൺട്രോൾ, ഇൻഡിപെൻഡന്റ് റൂളേഴ്സ്, പോപ്പ് വേറെ തന്നെ ഒരു ഗ്രൂപ്പ്, ഒരു വലിയൊരു രാജ ഏരിയന്റെ കൈവശം പെടുത്തിയിട്ടുണ്ട്. സോ യു ക്യാൻ സീ ദാറ്റ് ഡിഫറെന്റ് എലിമെന്റ്സ് ഹിയർ ഇൻ ദിസ് പെർട്ടിക്കുലർ റീജിയൻ ആൻഡ് പീപ്പിൾ ഹിയർ സംഹൗ വോണ്ടഡ് എ യൂണിഫിക്കേഷൻ ഓഫ് ഓൾ ദീസ് ബൈ വോട്ട് ടു സേ ബൈ സെൻഡിങ് ഔട്ട് ദ ഫോറിൻ powers from their region. So that was the beginning of Italian unification. And you have to understand that the revolutions of Europe inspired this Italian unification to a large extent. Okay, now I've given in this slide once again for you the territories so that you know the names. First, that is Parma, Modena, Tuscany were independent duchies under independent rulers. That is Metternich, അദ്ദേഹത്തിന്റെ താല്പര്യമുള്ള രാജകുമാരന്മാരുടെ കീഴിൽ ഏൽപ്പിക്കുകയാണ്. ഓക്കെ, പിന്നെ രണ്ടാമത് പോപ്പ് കൺട്രോൾ ദ പേപ്പൽ സ്റ്റേറ്റ്സ്. പോപ്പ് കൈവശം വെച്ചിരുന്ന റോം ഹെഡ്ക്വാർട്ടർ ആയിട്ടുള്ള പേപ്പൽ എന്ന് പറഞ്ഞാൽ പോപ്പിന്റെ കൺട്രോൾ എന്നുള്ള അർത്ഥമാണ് പേപ്പൽ സ്റ്റേറ്റ്സ്. പിന്നെയുള്ളൊരു ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നേരത്തെ ആ ഒരു നമ്മള് സിസിലീസ് എന്ന് പറയുന്ന പ്രദേശം, കിങ്ഡം ഓഫ് ടു സിസിലീസ് എന്ന് പറയുന്നത് കൺസിസ്റ്റ് ഓഫ് സിസിലി ആൻഡ് നേപ്പിൾസ്, ദാറ്റ് വാസ് അണ്ടർ ഫ്രഞ്ച് റൂളർ ബർബൺസിന്റെ കൺട്രോളിലാണ്. പിന്നെ നാലാമത്തത് മാത്രമാണ് ആരുടെ, ഇറ്റാലിയൻസ് എന്ന് പറയുമ്പോൾ അവരുടേത് എന്ന് തോന്നിയിട്ടുള്ള ഒരു രാജാവ്, അത് കിങ്ഡം ഓഫ് സാർഡീനിയ വിച്ച് വാസ് റൂൾഡ് ബൈ ദ മൊണാർക്സ് ഓഫ് സാർഡീനിയ. So you can see that this was how Italy was in 1815, and it was to unite all these unions together that the Risorgimento happened or Italian unification happened. Okay, next we have to know the name of a very important organization which also emerged during the same period. It was known as the Carbonari. കാർബണേറിയ എന്നാണ് സൊസൈറ്റിന്റെ പേരിൽ, മെമ്പറിന്റെ പേരാണ് കാർബണേറി. ഇത് എന്താണ്, വോട്ട് ഇസ് കാർബണേറിയ എന്ന് പറഞ്ഞാൽ ഇറ്റ് വാസ് എ സൊസൈറ്റി, ഇറ്റ് വാസ് എ സീക്രട്ട് ഓർഗനൈസേഷൻ ഓഫ് റിബൽസ്. ഓക്കെ, ദോസ് ഹു വോണ്ടഡ് ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ ടു ഹാപ്പൻ. സോ ദിസ് വാസ് ഇൻ ഫാക്ട് എ സീക്രട്ട് പൊളിറ്റിക്കൽ ഗ്രൂപ്പ് വിച്ച് സ്പ്രാങ് അപ്പ് ഇൻ ദ ഏർലി 19th സെഞ്ച്വറി ഇൻ ഇറ്റലി. ആൻഡ് ദർ ബോഡി വാസ് നോൺ ആസ് കാർബണേറിയ, സി എ ആർ ബി ഒ എൻ ഇ ആർ ഐ എ. എ മെമ്പർ വാസ് നോൺ ആസ് കാർബണേറി. ഇഫ് യു ആർ എ മെമ്പർ ഓഫ് കാർബണേറിയ ദെൻ യു ആർ കോൾഡ് കാർബണേറി. യു വിൽ ബി സ്റ്റഡിങ് അബൌട്ട് എ ലോട്ട് ഓഫ് നെയിംസ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്, നാഷണലിസ്റ്റ് ഹൂ വേ മെമ്പേഴ്സ് ഓഫ് ദ സീക്രട്ട് ഓർഗനൈസേഷൻ, മാക്സിനി, ഗാരിബോൾഡി അങ്ങനത്തെ ആൾക്കാരുടെ പേരൊക്കെ, ദേ വേ മെമ്പേഴ്സ് ഓഫ് കാർബണേറിയ, ദേ വേ കാർബണേറി. സോ they had that you know a feeling against foreign rulers, secret organizations which had members who wanted Italy to be liberated from Metternich's control and also from the foreign control. So Carbonari had such meetings. They in fact triggered the sense of nationalism. So that is the role of Carbonaria member as Carbonari. That is what you have to note. ഇനി ഈ ഇത്തരത്തിലുള്ള കാർബണേറി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പങ്ക് വളരെ കാലം നീണ്ടു നിൽക്കുന്നതാണ്. ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ വാസ് കംപ്ലീറ്റഡ് ഇൻ 1870 ആൻഡ് യു കെൻ സീ ദ കാർബണേറി സ്റ്റിൽ എക്സിസ്റ്റഡ് ബട്ട് നോട്ട് ഓഫ് ദാറ്റ് ഇമ്പോർട്ടൻസ് ഇൻ ദ ലേറ്റർ ഇയേഴ്സ്. ബട്ട് ഇൻ ദ ബിഗിനിങ് ഇനീഷ്യൽ ഇയേഴ്സ് ദ റോൾ വാസ് വെരി ഇമ്പോർട്ടൻ്റ് ആൻഡ് യു ഹാവ് ദ നെയിം ഓഫ് ജിജിലെൽമോ പെപ്പെ. ഹി വാസ് ഇൻ ഫാക്ട് എ മെമ്പർ ഓഫ് എൻ ആർമി, ഓക്കെ, ഇൻ സിസിലീസ് ആൻഡ് ഹി വാസ് a member of the Carbonari too. അപ്പൊ കാർബണറിയിലെ കാർബണറോ ആണ് അദ്ദേഹം, മാത്രമല്ല അദ്ദേഹം ഒരു ആ മിലിറ്ററി ലീഡറും കൂടിയായിരുന്നു. അദ്ദേഹം എന്താണ് ചെയ്തത്, ഇറ്റ് വാസ് എ പേട്രിയറ്റ് ടു, ഹി മെയ്ഡ് എ അറ്റംപ്റ്റ് ടു റിബെൽ, ഹി മ്യൂട്ടിനീഡ്, മ്യൂട്ടിനി റിബൽ ചെയ്തു എന്നുള്ള അർത്ഥമാണ്. ആൻഡ് ഹി വോണ്ടഡ് ടു കോൺക്വർ ദീസ് ടു സിസിലീസ് ഫ്രം ഫ്രാൻസ്. ഇറ്റ് വാസ് സപ്രസ്ഡ്. ഇതൊരു പരാജയപ്പെട്ട ഒരു മൂവ്മെന്റ് ആണ് വോട്ട് പെപ്പെ ഹാഡ് ഡൺ ഇൻ 1820s. ബട്ട് എനിവേ ദിസ്
this kind of this rebel by Pepe, you have to understand that triggered a sense of nationalism. So I'll stop the first part here, Italian unification part one in fact, and in the next classes we'll be discussing a lot more names some which you must have heard, like Mazzini, Garibaldi and a few others which are new to you, like Count Cavour, Victor Emmanuel, etc. These people who played a very important role in completing the unification. ഒരാളുടെ മാത്രം സംഭാവനയല്ല, പല ആൾക്കാർ പല ഘട്ടങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ ഒരു പ്രസ്ഥാനം, റിസ് ഓർജിമെന്റോ എന്ന് പറയുന്ന പ്രസ്ഥാനം, അതൊരു വിജയമാവുന്നതും 1870s ഇറ്റലി എന്ന് പറയുന്ന, നമ്മൾ ഇന്ന് അറിയുന്ന ഇറ്റലി എന്ന് പറയുന്ന ഷൂട്ട് ഷേപ്പിലുള്ള ഒരു രാജ്യം ഉണ്ടാവുന്നത്. സോ വിൽ ബി ഡിസ്കസിംഗ് അബൌട്ട് ദാറ്റ് ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്, ഹൗ ഇറ്റ് ഹാപ്പൻഡ്, ദ റിയൽ യൂണിഫിക്കേഷൻ. വാട്ട് ഐ ഹാവ് ഗിവൻ ടുഡേ ഈസ് ഇൻ ഫാക്ട് ആൻ ഇൻട്രഡക്ഷൻ ഫോർ യു, വാട്ട് ആർ ദ ഫാക്ടേഴ്സ് വിച്ച് ലെഡ് ടു ദ ഇറ്റാലിയൻ യൂണിഫിക്കേഷൻ. സോ ഇറ്റ് റിലേറ്റ് ദിസ് വിത്ത് കോൺഗ്രസ് ഓഫ് വിയന്ന, ദ റെവല്യൂഷൻസ് വിച്ച് ഹാപ്പൻഡ് ഇൻ യൂറോപ്പ് ഇൻ 1830s ആൻഡ് 1848, വിച്ച് ഇൻ ഫാക്ട് ഗേവ് എ ന്യൂ ഇംപിറ്റസ് ദാറ്റ് gave more momentum to what came to be known as the Risorgimento in the later years. But the Europe in the Pala Samphangal Italian Swadinichu and the Lanangal Mansakan, Napoleon the Padanathan Shayesha. So that is how different movements influenced Italy, Italian unification, and created the Italy of what we know as today, that is. The movement, the unification was completed in 1870. So from what happened after Pepe, that will be discussing in the next class. Okay, until then, bye bye.